പബ്ലിക്കായി വളിപ്പാട്ട് പാടിയതിന് എം ആർ സി തൊപ്പി അറസ്റ്റ് ചെയ്തത് വലിയ വിഷയമായതാണ്. ഞാൻ വളി എന്ന് പറഞ്ഞത് ആ സീനിൽ നിന്ന് ഇവരും അറിയുന്നത് എന്താണെന്ന് അറിയില്ല, ചോദിക്കാം. എന്നാൽ എങ്ങനെയാണ് നമ്മുടെ വയറ്റിൽ ഇത്രയും ഗ്യാസ്, എയർ, കാറ്റ് ഉണ്ടാവുന്നത്? ഒന്ന്, നമ്മൾ ഉറങ്ങുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴും സ്മോക്ക് ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ അറിയാതെ കുറച്ച് എയർ നമ്മുടെ വയറ്റിലേക്ക് എത്തുന്നുണ്ട്. രണ്ട്, എന്നാൽ ഭൂരിഭാഗം ഗ്യാസും നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഭൂരിഭാഗവും നമ്മുടെ ചെറുകുടലിലേക്ക് എത്തുമ്പോഴേക്കും ദഹനം പൂർണ്ണമാവും. എന്നാൽ കുറച്ച് പൂർണ്ണമായും ദഹനം നടക്കാത്ത കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സുകളും മറ്റും ദഹിപ്പിക്കുന്നത് വൻകുടലിലെ ഗട്ട് ബാക്ടീരിയകളാണ്. ഈ സമയത്ത് ഒരുപാട് ഗ്യാസും ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇങ്ങനെ ഉണ്ടാവുന്ന ഗ്യാസിന് പുറത്തു പോയേ പറ്റൂ. അതിന് രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, ബർപ്പിംഗ് ഏമ്പക്കം. രണ്ട്, ഫാർട്ടിംഗ് വളി. കണക്കുകൾ പ്രകാരം ആരോഗ്യവാനായ ഒരു മനുഷ്യൻ 10 മുതൽ 20 തവണ വരെയായി 500 മുതൽ 1 ലിറ്റർ വരെ ഗ്യാസ് ഡെയിലി പുറത്തു വരും. ഇനി ഈസ് ഇറ്റ് ഗുഡ് ഓർ ബാഡ്? നോർമലായി ആവറേജ് അളവിലും എണ്ണത്തിലുമാണ് നിങ്ങളുടെ ഫാർട്ടിംഗ് എങ്കിൽ അത് നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആണെന്നും നിങ്ങളുടെ ദഹന പ്രക്രിയ, ഡൈജഷൻ, ജി ഐ ട്രാക്ടിന്റെ മൂവ്മെന്റ്, പെരിസ്റ്റാൾസിസ് ഒക്കെ നോർമലായി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുമുള്ള സൂചന തരുന്നത് കൊണ്ട് തന്നെ ആരോഗ്യപരമായി ഇത് നല്ലതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോ ഫൈനലി വളരെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് അഭിമാനത്തോടെ ചെയ്യാൻ പറ്റുന്ന വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ശാരീരിക പ്രവർത്തനമാണ് ഫാർട്ടിംഗ്.